പ്രഫുൽ കോട പട്ടേലിൻ്റെ കളികൾ ലക്ഷദ്വീപിനോട് നടക്കാൻ പോകുന്നില്ല. അതിശക്തമായ നിയമ പോരാട്ടത്തിൽ ആ ജനതയോടൊപ്പമായിരിക്കും ഈ രാജ്യത്തെ കോടതികൾ എന്ന് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള നിർണായകമായ ഇടപെടലാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ലക്ഷദ്വീപ് സ്വദേശിയായ അജ്മൽ അഹമ്മദ് നൽകിയ ഹർജി പരിഗണിച്ചുകൊണ്ട് പട്ടേലിൻ്റെ രണ്ട് വിവാദ ഉത്തരവുകൾക്ക് സ്റ്റേ നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി. കേന്ദ്ര സർക്കാരിൽ നിന്ന് സത്യവാങ്മൂലം തേടിയിരിക്കുന്നു. കേന്ദ്ര സർക്കാർ അക്കാര്യത്തിൽ നിലപാടറിയിച്ചതിന് ശേഷം മാത്രം ആ ഉത്തരവുമായി ഇനി മുന്നോട്ട് പോയാൽ മതി എന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായിട്ടുള്ള ഹൈക്കോടതി ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒന്ന്, ഡയറി ഫാമുകൾ അടച്ചുപൂട്ടാനുള്ള തീരുമാനം. രണ്ട്, സ്കൂളുകളിൽ ബീഫ് ഉൾപ്പെടെയുള്ള മാംസാഹാരം ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനം. ഇതിന് രണ്ടിനു പിന്നിലും അതിഗൂഢമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അത് കോടതിക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. അതായത്, ലക്ഷദ്വീപിലെ ഡയറി ഫാമുകൾ, അത് ചെറിയ തോതിലാണ് പ്രവർത്തിച്ചിരുന്നതെങ്കിൽ പോലും അതൊക്കെ നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവ മുഴുവൻ അടച്ചുപൂട്ടുകയും അവിടെ ജോലി ചെയ്തിരുന്നവരെ മുഴുവൻ പിരിച്ചുവിടുകയും ഒക്കെ ചെയ്ത് ക്രൂരമായ നടപടികൾക്ക് അവിടെ നിന്നാണ് തുടക്കമിട്ടത്. ഇതിന് പിന്നിലൊക്കെ ഗുജറാത്തിൽ നിന്നുള്ള പാലും പാലുൽപ്പന്നങ്ങളും ലക്ഷദ്വീപിൽ വ്യാപകമാക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു. അതിനുവേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമം. കാരണം അവിടെ സ്വന്തമായി പാലും പാലുൽപ്പന്നങ്ങളും ഒന്നും ഉണ്ടാക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായി പുറത്തു നിന്നുള്ളതിനെ ആശ്രയിച്ചല്ലേ ലക്ഷദ്വീപ് ജനതയ്ക്ക് പറ്റുകയുള്ളൂ. അപ്പോൾ പൂർണ്ണമായും ഒരു കുത്തകയായി ഗുജറാത്തിൽ നിന്നുള്ള പാൽ കമ്പനിയെ ലക്ഷദ്വീപിൽ ഉറപ്പിക്കുക എന്നുള്ളൊരു ദൗത്യമായിരുന്നു പ്രഫുൽ കോട പട്ടേലിന് അതിന് പിന്നിലുണ്ടായിരുന്നത്. അത് മനസ്സിലാക്കിയാണ് ഇപ്പോൾ ഹൈക്കോടതി ആ വിവാദ ഉത്തരവിന് സ്റ്റേ നൽകിയിരിക്കുന്നത്. കുട്ടികളുടെ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്താനുള്ള തീരുമാനം, അതും ഒരു ഹിന്ദു സംഘടനയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രഫുൽ കോട പട്ടേലിൻ്റെ നിഗൂഢമായ ഇടപെടലായിരുന്നു. കുട്ടികളുടെ ഭക്ഷ്യക്രമത്തിൽ ആ ഹിന്ദു സംഘടനയെ ഉൾപ്പെടുത്തിക്കൊണ്ട് മാറ്റം വരുത്തുക, അങ്ങനെ തങ്ങളുടെ ആശയങ്ങൾ ഭക്ഷണത്തിൽ കൂടി കുട്ടികളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുക എന്നുള്ള ആ ഒരു അജണ്ടയും ഹൈക്കോടതി ഇപ്പോൾ പൊളിച്ചിരിക്കുകയാണ്. ഇതിൽ രണ്ടിലും പ്രകടമായി തന്നെ, പ്രഥമ ദൃഷ്ടിയാ തന്നെ വലിയ കള്ളത്തരങ്ങൾ ഒളിച്ചിരിപ്പുണ്ടോ എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവുകൾ നടപ്പിലാക്കുന്നത്, സ്റ്റേ ചെയ്യാനുള്ള തീരുമാനം ഹൈക്കോടതിയിൽ നിന്നുണ്ടാകുന്നത്. ഈ രണ്ട് ഉത്തരവുകളുടെ കാര്യത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ സമ്മതത്തോടു കൂടിയാണോ ഇത് സംഭവിച്ചിരിക്കുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടെന്താണ് എന്നറിയാനുള്ള താല്പര്യം ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ബെഞ്ച് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അതാണല്ലോ ഈ നാടിൽ അറിയേണ്ടുന്ന ഒരു കാര്യം. കേന്ദ്ര സർക്കാർ ലക്ഷദ്വീപിലെ കുട്ടികളുടെ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? അതൊരു സ്വകാര്യ ഹിന്ദു സംഘടനയ്ക്ക് തീറെഴുതി കൊടുക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുണ്ടോ? അത് ഈ രാജ്യത്തിന് അറിയേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. 99% മുസ്ലിങ്ങൾ ജീവിക്കുന്ന ഒരു നാട്ടിൽ അവിടുത്തെ കുട്ടികളുടെ ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്താൻ, അവർ മാംസാഹാരം കഴിക്കുന്നത് നിരോധിക്കാൻ ഈ പ്രഫുൽ കോട പട്ടേലിന് ആരാണ് അനുവാദം നൽകിയത് എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ സത്യവാങ്മൂലം നൽകുമ്പോൾ ബോധ്യപ്പെട്ടുകൊള്ളും.